ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കേക്കാണ്, ഡേറ്റ്സ് ക്യാരറ്റ് കേക്ക്. ഇത് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കേക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കേക്ക് ടിൻ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഓയിലൊന്ന് എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ബേക്കിംഗ് പേപ്പറാണ്, ബട്ടർ പേപ്പറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ മൈദ, എല്ലാ ഭാഗത്തും ഒന്ന് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് കാരമൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 1/2 കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കാരമലൈസായി വരുമ്പം നല്ല ബ്രൗൺ കളറായി വരുമ്പം നമുക്ക് അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ബോയിലിംഗ് വാട്ടർ അല്ല, ഒരു വാം വാട്ടർ, ചൂട് വേണം. ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂട് വെള്ളം ഒഴിക്കുന്നത് ഈ കാരമൽ കട്ടിയാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി കേക്ക് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. ഡേറ്റ്സിന് നല്ല മധുരം ഉണ്ടാവുന്നതുകൊണ്ട്, കാരമലിനും മധുരം ഉള്ളതുകൊണ്ട് ഒരു 1/4 കപ്പ് ഷുഗറേ ഞാൻ ചേർക്കുന്നുള്ളൂ. 1/2 കപ്പ് ഷുഗർ വരെ ചേർക്കാം. ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനി നല്ലോണം ബീറ്റ് ചെയ്ത് നല്ലൊരു ക്രീമി ലൈറ്റ് കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് വെജിറ്റബിൾ ഓയിൽ, ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് ഇനി നമുക്കൊരു 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ച് കാരമലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അരിച്ച് ഈ എഗ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ബീറ്റർ യൂസ് ചെയ്യണം എന്നില്ല, സ്പാച്ചുല വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവർ മിക്സ് ചെയ്യരുത്, കാരണം നമ്മൾ എഗ്ഗ് നല്ല ഫ്ലഫിയായി ബീറ്റ് ചെയ്തെടുത്തത് ഒരുപാട് മിക്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എഗ്ഗിൻ്റെ ആ ഫ്ലഫി ആയത് പോവും. അപ്പം കേക്ക് കുറച്ച് ഹാർഡായി പോവും. ഞാനൊരു 1/2 കപ്പ് നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ്ഡ് നട്ട്സ് ആണ്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം വെറുതെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഇങ്ങനെ അടിഞ്ഞ് കിടക്കും. ഇത് നീക്കി വെക്കാം. ഇനി നമുക്ക് കേക്ക് ബാറ്ററിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ്, കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. മൈദ വെച്ച് മിക്സ് ചെയ്ത നട്ട്സും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി അവൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. 180 ഡിഗ്രീസിൽ ഒരു 10 മിനിറ്റ്സ് അവൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിനി ഈ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഒരു 45 to 50 മിനിറ്റ്സ് 180 ഡിഗ്രീസിൽ ബേക്ക് ചെയ്തെടുക്കണം. ഓരോരുത്തരുടെ ഓവൻ അനുസരിച്ച് ടൈം കൂട്ടേ കുറയ്ക്കൊക്കെ ചെയ്യാം. എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.